ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിലെ പൈത്തൺ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ്. ഇനി നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഓൺലൈനായി എങ്ങനെ പൈത്തൺ ട്രൈ ചെയ്യാം എന്നും നോക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. പൈത്തൺ ഫസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പൈത്തൺ .org എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതാണ് പൈത്തൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇതിൽ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ്റെ കീഴിൽ ഡൗൺലോഡ് ഫോർ വിൻഡോസ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണോ അതിനുള്ള ഡൗൺലോഡ് ആയിരിക്കും ഇവിടെ വരുന്നത്. ഇപ്പോൾ ഞാൻ വിൻഡോസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ എനിക്ക് ഡൗൺലോഡ് ഫോർ വിൻഡോസ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള പൈത്തൺ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പൈത്തൻ്റെ ഇപ്പോഴത്തെ വേർഷൻ എന്ന് പറയുന്നത് 3.8.3 ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു ചെറിയ exe ഫയൽ, ഏകദേശം 25 MB ഒരു exe ഫയൽ ആയിരിക്കും നമുക്ക് ഡൗൺലോഡ് ആവുന്നത്. മറ്റേത് വിൻഡോസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ആ exe ഫയൽ നമുക്ക് വെറുതെ നെക്സ്റ്റ് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇൻസ്റ്റാളേഷൻ വിസാർഡിൻ്റെ ഫസ്റ്റ് വിൻഡോയിൽ താഴെ ഇടത് ഭാഗത്തായിട്ട് ആഡ് പൈത്തൺ ടു പാത്ത് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ടിക്ക് ചെയ്യാൻ മറക്കരുത്. അത് ടിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു പോയാൽ മതി, പൈത്തൺ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ആയിരിക്കും. ഇനി ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമുക്കതൊന്ന് വേരിഫൈ ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യുക, CMD എന്ന് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ വിൻഡോസ് +R കീ പ്രസ് ചെയ്യുക. ഈ റൺ ഡയലോഗ് ബോക്സിൽ CMD എന്ന് ടൈപ്പ് ചെയ്താലും മതിയാവും. ഇപ്പോൾ നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്കിനി ഒരു കമാൻഡ് റൺ ചെയ്യാം. പൈത്തൺ്റെ ഇപ്പോഴത്തെ വേർഷൻ ഏതാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ശരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ പൈത്തൺ സ്പേസ് --വേർഷൻ. അപ്പോൾ ഈ കമാൻഡ് റൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിരിക്കുന്ന പൈത്തൺ്റെ വേർഷൻ ഏതാണ് എന്ന് നമുക്ക് പറഞ്ഞു തരും. ഓക്കെ, എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് പൈത്തൺ 3.8.0 എന്നാണ്. അപ്പോൾ എൻ്റെ കുറച്ച് പഴയ വേർഷനാണ്. നിങ്ങൾ ഈ ലേറ്റസ്റ്റ് വേർഷനാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പൈത്തൺ 3.8.3 എന്നായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായിട്ട്. ഇനി നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഇല്ല, പക്ഷേ പൈത്തൺ പ്രോഗ്രാമിംഗ് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ഓൺലൈനായിട്ടും ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അനേകം വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. ഞാൻ ഉപയോഗിക്കുന്ന ഒരെണ്ണം നിങ്ങളെ പരിചയപ്പെടുത്താം, REPL.IT അല്ലെങ്കിൽ IT/Languages/Python3 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓൺലൈൻ പൈത്തൺ എഡിറ്റർ ഇവിടെ അവൈലബിൾ ആയിരിക്കും. അത് ഒന്ന് ലോഡായി വരാൻ കുറച്ച് താമസം എടുക്കും. ഓക്കെ, ലോഡായതിനു ശേഷം നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പൈത്തൺ കോഡ് ടൈപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. റൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഇതൊരു നല്ല ഫീച്ചറാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സജഷൻസ് പോലുള്ള അനേകം കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇനി നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഓൾറെഡി പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് റൺ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് പൈത്തൺ പ്രോഗ്രാം എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എൻ്റെ ഡെസ്ക്ടോപ്പിൽ ഒരു ഫോൾഡർ കൂടി ക്രിയേറ്റ് ചെയ്യുകയാണ്. ന്യൂ ഫോൾഡർ, ഫോൾഡറിൻ്റെ പേര് ഞാൻ ലേൺ പൈ എന്നിടുകയാണ്. ഓക്കെ, ഈ ഫോൾഡറിലായിരിക്കും നമ്മൾ നമ്മുടെ പൈത്തൺ കോഡ് മുഴുവൻ കീപ്പ് ചെയ്യുന്നത്. ഇനി മറ്റൊരു എഡിറ്ററും കൂടി ഞാൻ ഇതിനോടൊപ്പം തന്നെ പരിചയപ്പെടുത്തുകയാണ്, വിഷ്വൽ സ്റ്റുഡിയോ കോഡ് എന്ന് പറയുന്ന എഡിറ്റർ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പൈത്തൺ കോഡ് ടൈപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എഡിറ്ററാണ്. ഇപ്പോൾ നമ്മൾ നോട്ട് പാഡിലൊക്കെ ടൈപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ കോഡ് ടൈപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ എൻ്റെ പ്രശ്നം ഇതാണ്, സജഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. അതുകൂടാതെ തന്നെ ഒരു എറർ വന്നാൽ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ നോട്ട് പാഡ് പോലുള്ള എഡിറ്റേഴ്സ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ. വിഷ്വൽ സ്റ്റുഡിയോ കോഡ് കൂടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റനേകം എഡിറ്ററുണ്ട് പൈത്തണിന് വേണ്ടിയിട്ട്. ഉദാഹരണമാണ് പൈച്ചാം. പക്ഷേ പൈച്ചാമിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്പീഡും കാര്യങ്ങളും അതേപോലെ തന്നെ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ള വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ തന്നെയാണെന്ന്. അപ്പോൾ നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഓപ്പൺ ചെയ്യുക. വിഷ്വൽ സ്റ്റുഡിയോ അല്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം വിഷ്വൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ .NET വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഓപ്പൺ ചെയ്തു. നിങ്ങൾക്ക് ഏകദേശം ഒരു വെൽക്കം സ്ക്രീനൊക്കെ ഇതുപോലെ വരും. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫോൾഡർ വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഞാൻ ആ ഫോൾഡർ ഡ്രാഗ് ചെയ്തിട്ട് റൈറ്റ് സൈഡിലേക്ക് ഡ്രോപ്പ് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലല്ല, റൈറ്റ് സൈഡിലേക്ക് ഡ്രോപ്പ് ചെയ്യുക.
ഇനി അതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് നിങ്ങൾക്കത് കഴിയുന്നില്ലെങ്കിൽ ഫയലിൽ വന്നിട്ട് ഓപ്പൺ ഫോൾഡർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ തിരഞ്ഞെടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനും ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഫോൾഡറിൻ്റെ പേര് ഇവിടെ ക്യാപിറ്റൽ കേസിങ്ങിൽ എഴുതി കാണിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ വന്നാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ ഫോൾഡർ വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ ഓപ്പൺ ചെയ്തു എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് പൈത്തൺ ഫയൽ അല്ലെങ്കിൽ പ്രോഗ്രാം ഫയൽ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐക്കണാണ് ഇത്, ന്യൂ ഫയൽ എന്നാണ് അതിൻ്റെ ഒരു ടൂൾ ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കോളം വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ പൈത്തൺ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫയലിന് വേണ്ടിയിട്ടുള്ള പേര് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ഡോട്ട് പി വൈ എന്ന് എൻ്റർ ചെയ്യാണ്, എൻ്റർ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഫയൽ ക്രിയേറ്റ് ആയി. ഇത് കണ്ടോ, ഇവിടെ പെട്ടെന്ന് ഐക്കൺസ് മാറി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആ ഫോൾഡർ തുറന്ന് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഫസ്റ്റ് ഡോട്ട് പി വൈ എന്നൊരു ഫയൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. തിരിച്ച് വിഷ്വൽ സ്റ്റുഡിയോ കോഡിലേക്ക് വരിക. ഇതിൽ നമുക്കിനി നമ്മുടെ കോഡ് ടൈപ്പ് ചെയ്യാൻ കഴിയും. പ്രിന്റ് ഹലോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യണം നമ്മുടെ ഫയൽ. അതിന് വേണ്ടിയിട്ട് കൺട്രോൾ എസ് പ്രസ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഫയലിൽ വരിക, സേവ് കൊടുക്കുക. നമ്മളെപ്പോഴും കീബോർഡ് ഷോർട്ട് കട്ട്സ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൺട്രോൾ എസ് കൊടുക്കുകയാണ്. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ ഫയൽ സേവ് ആയോ ഇല്ലയോ എന്നറിയുന്നതെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു ചേഞ്ച് വരുത്തി. ചേഞ്ച് വരുത്തിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഇവിടെ ഒരു ഡോട്ടാണ് വന്ന് നിൽക്കുന്നത് അല്ലേ. കൺട്രോൾ എസ് പ്രസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ക്രോസ് മാർക്കായി മാറും, അല്ലെങ്കിൽ ആ ഫയൽ ക്ലോസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ആയിട്ടായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഓർക്കുക, അവിടെ ഡോട്ടാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫയൽ ഇവിടെ സേവ് ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ പൈത്തണിൻ്റെ ഒരു ബേസിക് കോഡ് എഴുതി, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് പ്രോഗ്രാം നമ്മൾ എഴുതി. ഇനി ഇതിനെ നമുക്ക് റൺ ചെയ്യണം അല്ലേ. എങ്ങനെ റൺ ചെയ്യാൻ കഴിയും? ഇപ്പോൾ നിങ്ങൾ നേരത്തെ മറ്റ് ലാംഗ്വേജിൽ കോഡ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ പറയും, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, റണ്ണാവും. ശരിയാണ്, അങ്ങനെ റൺ ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മൾ കമാൻഡ് ലൈൻ വെച്ച് എങ്ങനെയാണ് ഒരു പൈത്തൺ ഫയലിനെ അല്ലെങ്കിൽ പൈത്തൺ പ്രോഗ്രാമിനെ റൺ ചെയ്യിപ്പിക്കുന്നതെന്നും കൂടി അറിഞ്ഞിരിക്കണം. അതെങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ ഈ ഫോൾഡറിലാണ് എനിക്ക് കമാൻഡ് പ്രോംപ്റ്റ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ CMD എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ പ്രൊജക്ട് ഫോൾഡറിലേക്കാണ് കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പണായി വന്നിരിക്കുന്നത്. ഇനി വെറുതെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫോൾഡറിലായിരിക്കും കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പണായി വരുന്നത്. അവിടെ നിന്ന് CD കമാൻഡ് ഉപയോഗിച്ച് നിങ്ങൾ ഈ ഫോൾഡറിലേക്ക് നാവിഗേറ്റ് ചെയ്ത് വരേണ്ടതായിട്ട് വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരിട്ട് ഈ ഫോൾഡറിൽ തന്നെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്തത്. ഇനി നമുക്ക് പൈത്തൺ ഫയലിനെ റൺ ചെയ്യാം. നേരത്തെ നമ്മൾ ഉപയോഗിച്ചൊരു കമാൻഡ് ഉണ്ടായിരുന്നു, പൈത്തൺ സ്പേസ് ഡാഷ് ഡാഷ് അല്ലെങ്കിൽ -- വേർഷൻ എന്നല്ലേ. അപ്പോൾ പൈത്തനോട് പറഞ്ഞ് വേർഷൻ പ്രിൻ്റ് ചെയ്യണം. ഇവിടെ നമുക്ക് പറയേണ്ടത് ഒരു ഫയലിനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നാണ്. അതുകൊണ്ട് നമ്മൾ പൈത്തൺ സ്പേസ് ആ ഫയൽ നെയിമാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഡോട്ട് പി വൈ. നിങ്ങൾ കംപ്ലീറ്റ് ഫയൽ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഞാൻ ചെയ്തതുപോലെ തന്നെ -f എന്ന് കൊടുത്തു കഴിയുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫയൽ നെയിംസ് അവിടെ ഫില്ല് ചെയ്യും. ഇനി എൻ്റർ കൊടുക്കുക. ഹലോ എന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ പൈത്തൺ പ്രോഗ്രാമിനെ റൺ ചെയ്യാൻ കഴിയുന്നത്. ഇനി നമ്മൾ കോഡ് വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ ടൈപ്പ് ചെയ്തു, ഔട്ട്പുട്ട് ഈ വിൻഡോയിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്തിട്ടാണ് കാണുന്നത് അല്ലേ. എങ്ങനെയുണ്ടാവും ഈ കൺസോൾ അല്ലെങ്കിൽ ഈ കമാൻഡ് പ്രോംപ്റ്റ് നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല ഫീച്ചറായിരിക്കും അല്ലേ. ആ ഫീച്ചറും നമുക്ക് അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് വിഷ്വൽ സ്റ്റുഡിയോ കോഡിലേക്ക് തിരിച്ച് വരിക. ഇവിടെ ടെർമിനൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ടെർമിനൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ന്യൂ ടെർമിനൽ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കമാൻഡ് പ്രോംപ്റ്റ് അല്ലെങ്കിൽ പവർ ഷെല്ല് ഓണായി വരും. ഇനി കീബോർഡ് ഷോർട്ട് കട്ട് ഇതാണ്, കൺട്രോൾ ഷിഫ്റ്റ് ബാക്ക് ടിക്ക്, എസ്കേപ്പിൻ്റെ തൊട്ട് താഴെയുള്ള കീയാണ്. ഇത് പ്രസ് ചെയ്താലും നമുക്ക് നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ് അല്ലെങ്കിൽ പവർ ഷെൽ നിങ്ങൾ ഏതാണോ കോൺഫിഗർ ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് ഇവിടെ ഓപ്പണായി വരും. ഞാനിതിനെ ഒന്ന് മാക്സിമൈസ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് ഈ കോഡ് റൺ ചെയ്യണമെങ്കിൽ പൈത്തൺ സ്പേസ് ഫസ്റ്റ് ഡോട്ട് പി വൈ. ടാബ് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഡോട്ട് സ്ലാഷ് അധികമായിട്ട് വരുന്നുണ്ടല്ലേ, അത് പ്രശ്നമില്ല. എൻ്റർ കൊടുക്കുക. ഹലോ എന്ന ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വിൻഡോയിലേക്കും സ്വിച്ച് ചെയ്യാതെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പൈത്തൺ കോഡിനെ റൺ ചെയ്ത് നോക്കാൻ കഴിയും. ഇനി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ തന്നെ ഔട്ട്പുട്ട് വരും. സിമ്പിളായിരുന്നു അല്ലേ. ഓക്കെ, നിങ്ങൾക്കൊരു കമാൻഡ് അല്ലെങ്കിൽ ഒരു ടെർമിനൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ഇവിടെ കിൽ ടെർമിനൽ ഡിലീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു
അല്ലെങ്കിൽ ഡിലീറ്റ് ഐക്കൺ കൊടുത്തിട്ടൊരു ബട്ടൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, ആ ടെർമിനൽ കില്ലായിപ്പോക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ പൈത്തൺ കോഡ് ചെയ്യാൻ കഴിയുന്നത്.